നമസ്കാരം, എല്ലാവർക്കും ബയോ അബോർഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ +1 സുവോളജിയിലെ പുതിയൊരു ചാപ്റ്റർ തുടങ്ങാനായിട്ട് പോവാണ്. രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള അനിമൽ കിങ്ഡം എന്ന് പറയുന്ന ചാപ്റ്റർ. ഇത് ടെക്സ്റ്റ് ബുക്കിൽ 4ാമത്തെ ചാപ്റ്റർ ആണ്, സുവോളജിയിലെ 2ാമത്തെ ചാപ്റ്റർ. അപ്പൊ നമ്മൾ സുവോളജിയിലെ ആദ്യത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ലിവിംഗ് വേൾഡ് എന്ന് പറയുന്ന ചാപ്റ്റർ ആദ്യം ഡിസ്കസ് ചെയ്തു. അത് കഴിഞ്ഞ് ബോട്ടണിയിലെ ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ പറഞ്ഞു. ഇനി നമ്മൾ വീണ്ടും സുവോളജിയിലെ ചാപ്റ്റർ ആണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്, അനിമൽ കിങ്ഡം. അപ്പൊ ഇതിനിടയിൽ ഇനി കിങ്ഡം പ്ലാന്റ് വരുന്നുണ്ട്. അത് നമുക്ക് അടുത്ത, അതായത് ഇത് കഴിഞ്ഞിട്ട് ഡിസ്കസ് ചെയ്യാം അല്ലെ. സുവോളജിയുടെ ഈ ചാപ്റ്റർ കഴിഞ്ഞതിന് ശേഷം അത് ഡിസ്കസ് ചെയ്യാം. അപ്പൊ നമ്മൾ ഇന്ന് അനിമൽ കിങ്ഡത്തെ കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ടൈപ്പ് ഓഫ് അനിമൽസ് കാണുന്നില്ലേ? ഇൻസെക്ട്സ് കാണുന്നുണ്ട് അല്ലെ, പിന്നെ റെപ്റ്റൈൽസ്, പാമ്പുകൾ, സ്നേക്സ് ഒക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബേർഡ്സ് കാണുന്നുണ്ട്, ഫിഷസ് കാണുന്നുണ്ട്, പിന്നെന്താണ് ഡോഗ്സ്, കാറ്റ്സ്, അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് അനിമൽസ് നമുക്ക് ചുറ്റും കാണുന്നുണ്ട്, ഇൻക്ലൂഡിങ് ഹ്യൂമൻ ബീങ്സ് അല്ലെ. നമ്മളെ കൂടി ഇൻക്ലൂഡ് ചെയ്ത് നോക്കുമ്പോൾ എത്ര ടൈപ്പ് ഓഫ് അനിമൽസ് ആണ് നമുക്ക് ചുറ്റുള്ളത്. അപ്പോ നമ്മളിപ്പോ പറയുന്നത് കിങ്ഡം എന്ന് പറയുന്ന ആ ഒരു ടാക്സോണമിക് കാറ്റഗറിയെ കുറിച്ചാണ് അല്ലെ. ഈ കിങ്ഡം കഴിഞ്ഞിട്ട് പിന്നെയും ഒരുപാട് ടാക്സോണമിക് കാറ്റഗറിയിലായി തിരിച്ചിട്ടില്ലേ? ഫൈലം, ക്ലാസ്, ഫാമിലി, അങ്ങനെ ഡിഫറെന്റ് ടാക്സോണമിക് കാറ്റഗറിയിലായിട്ട് നമ്മൾ ഈ അനിമൽസിനെയൊക്കെ തിരിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇങ്ങനെ അനിമൽസിനെയൊക്കെ എന്തിന്റെ ബേസിസിലാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് നമുക്ക് ആദ്യം അറിയണ്ടേ? എന്നാലല്ലേ നമുക്ക് ഡിഫറെന്റ് ഗ്രൂപ്പ്സ് പഠിക്കുമ്പോൾ എളുപ്പമാവുള്ളൂ. അപ്പൊ നമുക്ക് എന്തിന്റെയൊക്കെ ബേസിസിലാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. നമുക്കറിയാം, ഇപ്പൊ നമ്മൾ കിങ്ഡം അനിമാലിയ എന്ന് പറയുമ്പോൾ ഈ ഗ്രൂപ്പിൽ പെടുന്ന എല്ലാവർക്കും എന്തെങ്കിലും ഒക്കെ സിമിലാരിറ്റീസ് ഉണ്ടാവും അല്ലെ. ഒരു ഫണ്ടമെന്റലി എന്തായിരിക്കും, ഇവ സിമിലർ ആയിരിക്കും. പക്ഷേ ഈ ഫണ്ടമെന്റലി ഇവ സിമിലർ ആണെങ്കിൽ കൂടി ഇവയിൽ ഒരുപാട് ഡിഫറൻസുകൾ ഉണ്ടാവും. അതിപ്പോ നമുക്ക് നോക്കുകയാണെങ്കിൽ തന്നെ അറിയാൻ പറ്റും. ഹ്യൂമൻ ബീങ്സും അനിമൽസിലാണ് വരുന്നത്, ഫിഷസ് അനിമൽസിലാണ് വരുന്നത് അല്ലെ. രണ്ടും ഒരുപോലെയാണോ ഉള്ളത്? അല്ല. ഫണ്ടമെന്റലി അവർക്ക് ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ടെങ്കിലും ഒരുപാട് ഡിസിമിലാരിറ്റീസും ഉണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ ഈ അനിമൽസ് അല്ലെങ്കിൽ കിങ്ഡം അനിമാലിയ വരുന്ന ഗ്രൂപ്പിലെ ഇൻഡിവിജ്വൽസിനെയൊക്കെ ഡിഫറെന്റ് ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, ഡിഫറെന്റ് കാറ്റഗറിയിലായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അത് നമ്മള് ഇവ തമ്മിലുള്ള സിമിലാരിറ്റീസും അതുപോലെ തന്നെ വ്യത്യാസങ്ങളും നോക്കിയാണ്. ഈ വ്യത്യാസങ്ങൾ എന്തിലൊക്കെ കാണിക്കുന്നുണ്ടെന്ന് അറിയോ? അറേഞ്ച്മെന്റ് ഓഫ് സെൽസ്. അപ്പോ ഡിഫറെന്റ് അനിമൽസ് സെല്ലുകളുടെ അറേഞ്ച്മെന്റിൽ വ്യത്യാസം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡി സിമെട്രി വ്യത്യാസമാണ്. ഓരോ അനിമൽസിന്റെ ഓരോ കാറ്റഗറിയിലും ബോഡി സിമെട്രി വേരി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നേച്ചർ ഓഫ് സീലോം എന്ന് പറയുന്നത് ബോഡി ക്യാവിറ്റി ആണ്, അതിൽ വ്യത്യാസമുണ്ട്. നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് പറയാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതലായിട്ട് മനസ്സിലാവും. അതുപോലെ തന്നെ പാറ്റേൺസ് ഓഫ് ഡൈജസ്റ്റീവ്, സർക്കുലേറ്ററി ഓർ റീപ്രൊഡക്റ്റീവ് സിസ്റ്റംസ്. ഈ ഓർഗൻ സിസ്റ്റം കാണപ്പെടുന്ന ആനിമൽസിലെല്ലാം ഈ പറയുന്ന സിസ്റ്റങ്ങളില്ലേ, ഡൈജസ്റ്റീവ് സിസ്റ്റം, സർക്കുലേറ്ററി സിസ്റ്റം, ഇതൊക്കെ കാണുന്നുണ്ടെങ്കിലും അതിന്റെ പാറ്റേൺ ഒക്കെ മാറുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ കാറ്റഗറീസ് ഒക്കെ ആദ്യം ഡിസ്കസ് ചെയ്യാം. ഇന്ന് നമ്മൾ മുഴുവനായിട്ട് പറയുന്നില്ല, ആദ്യത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ലെവൽസ് ഓഫ് ഓർഗനൈസേഷൻ പറയാം. നമ്മൾ പറഞ്ഞു അറേഞ്ച്മെന്റ് ഓഫ് സെൽസ് വേരി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലെ. നമുക്കറിയാം കിങ്ഡം അനിമാലിയ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ വരുന്നവരെല്ലാം എന്താണ്? മൾട്ടി സെല്ലുലാർ ആണ് അല്ലെ. മൾട്ടി സെല്ലുലാർ ആയിട്ടുള്ള ഓർഗാനിസംസ് ആണ് ഇവിടെ കാണപ്പെടുന്നത്, കിങ്ഡം അനിമാലിയയിൽ കാണപ്പെടുന്നത്. എല്ലാം മൾട്ടി സെല്ലുലാർ ആണെങ്കിൽ കൂടി ഇതില് ഈ സെല്ല് ഓർഗനൈസ് ചെയ്യുന്നതിൽ ചില മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്, ചില വ്യത്യാസങ്ങളൊക്കെ കാണുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. സ്പോഞ്ചസ് പോലെയുള്ള കുറച്ച് പ്രിമിറ്റീവ് ആയിട്ടുള്ള അനിമൽസ്, അത് ചെറിയ കുറച്ച് കോംപ്ലക്സ് ഒന്നും അല്ലാത്ത അനിമൽസ്, സ്പോഞ്ചസ് ഒക്കെ എക്സാമ്പിൾ ആണ്. അതിലൊക്കെ സെല്ലുകൾ ഇങ്ങനെ കൂടിച്ചേർന്ന് ഒരു അഗ്രിഗേഷൻ ഫോം ചെയ്തിട്ടേ ഉള്ളൂ. സെല്ലുകളെല്ലാം കൂടിച്ചേർന്ന് ടിഷ്യൂ എന്നുള്ളൊരു ഇതായിട്ടില്ല. സെല്ലുലാർ ലെവൽ തന്നെയാണ്, പക്ഷെ എന്നാ സിംഗിൾ സെൽ ഒന്നുമല്ല, കുറെ സെല്ലുകൾ ഇങ്ങനെ കൂടിച്ചേർന്ന് നിൽക്കുന്നുണ്ട്, ഒരു അഗ്രിഗേഷൻ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ എന്താണ്? സെല്ലുലാർ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ ആണ് കാണിക്കുന്നത് അല്ലെ. സെല്ലുകളാണ് അവിടെ കാണുന്നുള്ളൂ, അല്ലാതെ ഈ സെല്ലുകളെല്ലാം കൂടിച്ചേർന്ന് ടിഷ്യൂവോ ഓർഗനോ അങ്ങനെ കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള സ്ട്രക്ചർ ഒന്നും ഫോം ചെയ്തിട്ടില്ല. ഇവിടെ എന്താണ്? സെല്ലുലാർ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ ആണ് കാണിക്കുന്നത്. ഈ സെല്ലുകൾക്കിടയിൽ ഡിവിഷൻ ഓഫ് ലേബർ കാണപ്പെടുന്നുണ്ട്. ഡിവിഷൻ ഓഫ് ലേബർ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഓരോ സെല്ലിന് ഓരോ ജോലി കൊടുത്തിട്ടുണ്ടാവും, ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. ആക്ടിവിറ്റീസ് ഒക്കെ ഇന്ന ജോലി, ഡൈജഷൻ നീ ചെയ്യുക, റെസ്പിറേഷൻ നീ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ആ ആക്ടിവിറ്റീസിനെയൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ സ്പോഞ്ചസിലൊക്കെ സെൽസ് മാത്രമാണ് കാണപ്പെടുന്നത്, സെല്ലുകൾ ഇങ്ങനെ അഗ്രിഗേറ്റ് ചെയ്ത് കാണപ്പെടുന്നു, സെല്ലുകളുടെ ഒരു അഗ്രിഗേഷൻ ആണ് കാണപ്പെടുന്നുള്ളൂ അവിടെ. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ഓർഗനൈസേഷൻ എന്ന് പറയും, ബോഡി ഓർഗനൈസേഷൻ എന്ന് പറയും, സെല്ലുലാർ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ എന്ന് പറയും അല്ലെ. ഇവിടെ ഡിവിഷൻ ഓഫ് ലേബർ കാണുന്നുണ്ട്. പിന്നെ സിലിൻഡ്രേറ്റ്സിലേക്ക് എത്തുമ്പോഴത്തേക്കും, സിലിൻഡ്രേറ്റ്സ് എന്ന് പറയുമ്പോൾ ജെല്ലി ഫിഷ് ഒക്കെ വരുന്ന കാറ്റഗറി, ഈ സിലിൻഡ്രേറ്റ്സിലേക്ക് എത്തുമ്പോഴത്തേക്കും കുറച്ചുകൂടി കോംപ്ലക്സ് ആയിട്ടുള്ള
സ്ട്രക്ചർ ആയിട്ട് മാറി. ഇവിടെ സെല്ലുകളെല്ലാം കൂടി ചേർന്ന് ടിഷ്യൂസ് ഫോം ചെയ്തു. അപ്പോൾ ഒരേപോലത്തെ ഫംഗ്ഷൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് ഫംഗ്ഷൻ ചെയ്യുന്ന സെല്ലുകളെല്ലാം കൂടിയിട്ട് ഒരു ഗ്രൂപ്പായി. എന്നിട്ട് അതെന്തായി മാറി? ടിഷ്യൂ ആയിട്ട് മാറി. അപ്പൊ ആ ഓർഗനൈസേഷൻ നമ്മൾ എന്ത് പറയും? ടിഷ്യൂ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ എന്ന് പറയും. അപ്പൊ സെല്ലുലാർ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ പറഞ്ഞു. പിന്നെന്താണ് ഇപ്പൊ പറഞ്ഞത്? ടിഷ്യൂ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ പറഞ്ഞു അല്ലേ? അടുത്ത ലെവൽ ഓഫ് ഓർഗനൈസേഷൻ ആണ് ഓർഗൻ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ. ഈ ഓർഗൻ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് പ്ലാറ്റിഹെൽമിന്തസും അതുപോലെ തന്നെ മറ്റുള്ള ചില ഓർഗാനിസംസ് ഒക്കെ എക്സിബിറ്റ് ചെയ്യുന്ന എന്നാണ്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു സെല്ലുലാർ ലെവൽ അല്ലെ, സെല്ലുകൾ മാത്രം കാണപ്പെടുന്നു. പിന്നീട് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു? ടിഷ്യൂ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞു അല്ലെ. സെല്ലുകൾ കൂടി ചേർന്ന് എന്തായി മാറിയിട്ടുണ്ട്? ടിഷ്യൂസ് ഫോം ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പൊ ഈ പ്ലാറ്റിഹെൽമിന്തസ് എന്ന് പറഞ്ഞാല് വേംസ് ഒക്കെ ഫ്ലാറ്റ് വേം ഒക്കെ വരുന്ന ആ കാറ്റഗറിയാണ്. അപ്പൊ ഇവിടത്തേക്ക് എത്തുമ്പോഴത്തേക്കും ഈ ടിഷ്യൂസ് ഒക്കെ കൂടി ചേർന്ന് ഓർഗൻസ് ഫോം ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ടിഷ്യൂസ് ഒക്കെ കൂടി ചേർന്ന് എന്ത് ഫോം ചെയ്തിട്ടുണ്ടാവും? ഓർഗൻസ് ഫോം ചെയ്തിട്ടുണ്ടാവും. ഓർഗൻസിന് ഓരോന്നിനും പ്രത്യേക ഫംഗ്ഷൻ ഉണ്ടാവും. അപ്പൊ നമ്മള് എന്താ ഇവിടെ പറഞ്ഞു സ്പെസിഫിക് ആയിട്ടുള്ള ഫംഗ്ഷൻ ചെയ്യുന്ന ടിഷ്യൂസ് സെല്ലുകൾ കൂടി ചേർന്ന് ടിഷ്യൂ ഉണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ. അതുപോലെ തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ടിഷ്യൂസ് കൂടി ചേർന്ന് എന്തുണ്ടായി? ഓർഗൻസ് ഉണ്ടായി. ആ ഓർഗൻസിന് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ എന്താണ് പറയുന്നത്? ഓർഗൻ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ എന്നാണ് പറയുന്നത്. ഇനി കുറച്ചുകൂടി ഹയർ കാറ്റഗറീസിലേക്ക് എത്തിയെന്ന് വിചാരിക്കുക. അനലിഡ്സ്, ആർത്രപോഡ്സ് ഒക്കെ എത്തിയെന്ന് വിചാരിക്കുക. നമ്മളും ഒക്കെ അങ്ങനെ ഹയർ കാറ്റഗറീസിലേക്ക് എത്തുന്ന സമയത്ത് കോർഡേറ്റ്സ് എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ എല്ലാവരും അതിൽ പെട്ടു. അപ്പൊ ഈ ഗ്രൂപ്പുകളിലൊക്കെ ഓർഗൻസ് എല്ലാം കൂടി ചേർന്ന് പിന്നെ ഡിഫറെന്റ് ഓർഗൻസ് കൂടി ചേർന്ന് ഒരു ഫങ്ഷണൽ സിസ്റ്റം ആയിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ അതിന് എന്താ പറയുന്നത്? ഓർഗൻ സിസ്റ്റംസ് എന്ന് പറയില്ലേ. ഡിഫറെന്റ് ഓർഗൻസ് കൂടി ചേർന്ന് ഓർഗൻ സിസ്റ്റം ആയിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഓർഗനൈസേഷൻ നമ്മൾ എന്ത് പറയുന്നു? ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നു. അപ്പൊ ബെസ്റ്റ് എക്സാമ്പിൾ എടുക്കണമെങ്കിൽ നമുക്ക് നമ്മളുടെ ഹ്യൂമൻ ബീങ്സിന്റെ എക്സാമ്പിൾ തന്നെ പറയാം. ഡൈജസ്റ്റീവ് സിസ്റ്റം ഉണ്ട് അല്ലെ. ഡിഫറെന്റ് ഓർഗൻസ് കൂടി ചേർന്ന് ഡൈജസ്റ്റീവ് സിസ്റ്റം രൂപപ്പെട്ടിരിക്കുന്നു. ആ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് ഒരു പെർട്ടിക്കുലർ ഫംഗ്ഷൻ ഉണ്ട്. ഡൈജഷൻ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ ആണ് അത് ചെയ്യുന്നത് അല്ലെ. സർക്കുലേറ്ററി സിസ്റ്റം, നെർവ് സിസ്റ്റം, അങ്ങനെ ഡിഫറെന്റ് ഓർഗൻ സിസ്റ്റങ്ങൾ നമ്മുടെ ബോഡിക്കകത്ത് കാണുന്നില്ലേ. അങ്ങനെയുള്ള ഓർഗനൈസേഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. ഏതൊക്കെ ലെവൽ ഓഫ് ഓർഗനൈസേഷൻസ് ആണ് നമ്മൾ പറഞ്ഞത്? സെല്ലുലാർ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ അല്ലെ. സെല്ലുലാർ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ഫോം ആണ് അല്ലെ. സെൽസ് മാത്രമായിരിക്കും. ഈ സെൽസ് കൂടി ചേർന്ന് ഒരു അഗ്രിഗേഷൻ ആയിട്ട് മാറിയിട്ടുണ്ടാവും അല്ലെ. എക്സാമ്പിൾ സ്പോഞ്ചസ്. പിന്നെ അടുത്താണ് ടിഷ്യൂ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. ടിഷ്യൂ ലെവൽ ഓഫ് ഓർഗനൈസേഷനിൽ എന്താണ്? സെല്ലുകൾ കൂടി ചേർന്ന് സ്പെസിഫിക് ഫംഗ്ഷൻ ചെയ്യുന്ന ടിഷ്യൂസ് ആയിട്ട് മാറിയിട്ടുണ്ടാവും അല്ലെ. അപ്പോൾ സ്പെസിഫിക് ഫംഗ്ഷൻ ചെയ്യുന്ന സെല്ലുകളെല്ലാം കൂടി ചേർന്ന് എന്തായിട്ട് മാറി? ടിഷ്യൂസ് ആയിട്ട് മാറി. ഇനി ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ടിഷ്യൂസ് കൂടി ചേർന്ന് എന്തായിട്ട് മാറുന്നു? ഓർഗൻ ആയിട്ട് മാറുന്നു. അങ്ങനെയുള്ള ഓർഗനൈസേഷൻ എന്താണ് നമ്മൾ പറയുന്നത്? ഓർഗൻ ലെവൽ ഓഫ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് അല്ലെ. കുറച്ചുകൂടി കോംപ്ലക്സ് ആയിട്ടുള്ള ഓർഗാനിസങ്ങളിലോ ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷൻ ആണ് കാണുന്നത്. ഡിഫറെന്റ് ഓർഗൻസ് കൂടി ചേർന്ന് ഓർഗൻ സിസ്റ്റം ഫംഗ്ഷണൽ യൂണിറ്റ് ആയിട്ട് മാറി ഫംഗ്ഷണൽ സിസ്റ്റംസ് ഫോം ചെയ്തിട്ടുണ്ടാവും. അപ്പോ ഒരുപാട് ഓർഗൻസ് ഉണ്ടാവും അല്ലെ. അപ്പൊ ഓർഗൻ സിസ്റ്റം ലെവൽ ഓഫ് ഓർഗനൈസേഷൻ. അപ്പൊ ഈ 4 ലെവൽ ഓഫ് ഓർഗനൈസേഷൻസ് ആണ് അനിമൽസിൽ കാണപ്പെടുന്നത് അല്ലെ. ഈ ഓർഗൻ സിസ്റ്റംസ് ഒക്കെ എല്ലാ ഓർഗാനിസങ്ങളിലും ഒരേ പാറ്റേണിലല്ല അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ 2 പാറ്റേണിൽ അറേഞ്ച് ചെയ്തതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഡൈജസ്റ്റീവ് സിസ്റ്റം 2 ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്ലാറ്റിഹെൽമിന്തസ് ഒക്കെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ അവിടെ സിംഗിൾ ഓപ്പണിംഗേ ഉണ്ടാവുള്ളൂ. ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് സിംഗിൾ ഓപ്പണിംഗേ ഉണ്ടാവുള്ളൂ. അവിടെ മൗത്തും എയ്നസും ഒക്കെ എന്താണ്? ആ ഒരു സിംഗിൾ ഓപ്പണിംഗ് ആണ്. ആ ഒരു സിംഗിൾ ഓപ്പണിംഗ് മൗത്ത് ആയിട്ടും അതുപോലെ തന്നെ എയ്നസ് ആയിട്ടും ഒക്കെ ആക്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റങ്ങളെ നമ്മൾ ഇൻകംപ്ലീറ്റ് ഡൈജസ്റ്റീവ് സിസ്റ്റം എന്നാണ് പറയുന്നത്. ഇൻകംപ്ലീറ്റ് ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ സിംഗിൾ ഓപ്പണിംഗേ ഉണ്ടാവുള്ളൂ അല്ലെ. മൗത്തും എയ്നസും ഒക്കെ ആ ഒരു സിംഗിൾ ഓപ്പണിംഗ് ആണ്. അതാണ് മൗത്ത് ആയിട്ടും എയ്നസ് ആയിട്ടും ഒക്കെ സെർവ് ചെയ്യുന്നത്. എന്നാൽ കംപ്ലീറ്റ് ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? 2 ഓപ്പണിംഗ് ഉണ്ടാവും അല്ലെ. മൗത്ത് ഒരു ഓപ്പണിംഗ് ആയിട്ടും അതുപോലെ തന്നെ എയ്നസ് സെപ്പറേറ്റ് ആയിട്ട് മറ്റൊരു ഓപ്പണിംഗ് ഉണ്ടാവും. അങ്ങനെ 2 ഓപ്പണിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റങ്ങൾ എന്ത് പറയുന്നു? കംപ്ലീറ്റ് ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറയുന്നു. നമുക്ക് എക്സാമ്പിൾ ഹ്യൂമൻ ബീങ്സ് പറയാം അല്ലെ. കംപ്ലീറ്റ് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് എക്സാമ്പിൾ ആണ്. ഇനി സർക്കുലേറ്ററി സിസ്റ്റം ഇതുപോലെ തന്നെ 2 ടൈപ്സ് ഉണ്ട്. സർക്കുലേറ്ററി സിസ്റ്റം 2 ടൈപ്പ് ഏതൊക്കെയാണെന്ന് നോക്കൂ. ഓപ്പൺ ടൈപ്പും ക്ലോസ്ഡ് ടൈപ്പും. ഈ ഓപ്പൺ ടൈപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഹാർട്ട് എന്ന് പറയുന്നത് ഒരു പമ്പ് പോലെയാണ് ആക്ട് ചെയ്യുന്നത് അല്ലെ. അപ്പൊ ഈ ഹാർട്ട് ഇങ്ങനെ പമ്പ് ചെയ്യുന്ന ബ്ലഡ് നമ്മുടെ ശരീരത്തിനകത്തൊക്കെ എങ്ങനെയാണ്? ഒരു ബ്ലഡ് വെസലിലൂടെയാണ് പോകുന്നത് അല്ലെ. അങ്ങനെയുള്ളതിന് നമ്മൾ ക്ലോസ്ഡ് ടൈപ്പ് എന്നാണ് പറയുന്നത്. എന്നാൽ ഓപ്പൺ ടൈപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയുമോ? ഈ ഹാർട്ട് ഇങ്ങനെ പമ്പ് ചെയ്യുന്ന ബ്ലഡ് ഡയറക്ട്ലി സെൽസിലേക്കും ടിഷ്യൂസിലേക്ക്
പോകുന്നു. എന്നിട്ട് ആ സെൽസും ടിഷ്യൂസും ഒക്കെ ഡയറക്റ്റ്ലി ആ ബ്ലഡ് വെച്ച് ബ്ലഡ് അങ്ങോട്ടേക്ക് എത്തുന്ന സമയത്ത് അവിടെ എക്സ്ചേഞ്ച് ഒക്കെ നടക്കുന്നു. എന്തൊക്കെയാണ് ഇങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടേണ്ട എലമെന്റ്സ് ഒക്കെ അവിടെ ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് കുഴലുകളൊന്നുമില്ല, പ്രത്യേകിച്ച് ബ്ലഡ് വെസൽസ് ഒന്നും എന്തിൽ കാണപ്പെടുന്നില്ല, ഓപ്പൺ ടൈപ്പ് ബ്ലഡ് സർക്കുലേറ്ററി സിസ്റ്റത്തിൽ കാണപ്പെടുന്നില്ല. എക്സാമ്പിൾ കോക്രോച്ച് ആണ്. എന്നാൽ ക്ലോസ്ഡ് ടൈപ്പ് എന്ന് പറയുമ്പോൾ ഈ ബ്ലഡ് ബോഡിക്കകത്തൂടെ എങ്ങനെയായിരിക്കും സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്? വെസൽസിലൂടെ ആയിരിക്കും, ബ്ലഡ് വെസൽസിലൂടെ ആയിരിക്കും ഇത് സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. ആർട്ടറീസും വെയിൻസും കാപ്പിലറീസും ഒക്കെ കാണുന്നുണ്ടാവും ബ്ലഡിനെ വിവിധ ഭാഗങ്ങളിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനായിട്ട്. അതിന് എക്സാമ്പിൾ ഹ്യൂമൻസ്. ഇനി നമുക്ക് അനിമൽസിനെ ക്ലാസിഫൈ ചെയ്യാൻ യൂസ് ചെയ്യുന്ന അടുത്തൊരു ക്രൈറ്റീരിയ നോക്കാം. ബോഡി സിമെട്രി നോക്കിയിട്ടും അനിമൽസിനെ എന്ത് ചെയ്യുന്നുണ്ട്? ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബോഡി സിമെട്രി നോക്കുകയാണെങ്കിൽ 3 ടൈപ്പായിട്ട് നമുക്ക് അനിമൽസിനെ ക്ലാസിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അസിമെട്രിക്കൽ, റേഡിയൽ സിമെട്രിക്കൽ, ബൈലാറ്ററൽ സിമെട്രിക്കൽ. അപ്പോൾ ഈ സിമെട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ബോഡിയെ ഒരു പ്ലെയിനിലൂടെ കട്ട് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഇവിടെ നോക്കി, ഈ പ്ലെയിനിലൂടെ നമ്മൾ കട്ട് ചെയ്യുകയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു അനിമലിനെ ഏതെങ്കിലും ഒരു പ്ലെയിനിലൂടെ കട്ട് ചെയ്യുന്ന സമയത്ത് ഈക്വൽ ആയിട്ടുള്ള ഹാഫുകൾ ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. അപ്പോൾ ഈക്വൽ ആയിട്ടുള്ള ഹാഫുകൾ ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ റേഡിയൽ സിമെട്രിക്കൽ എന്നും ബൈലാറ്ററൽ സിമെട്രി എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഈക്വൽ ഹാഫ്സ് ഒന്നും ലഭിക്കുന്നില്ല, ഏത് പ്ലെയിനിലൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാലും ഈക്വൽ ആയിട്ടുള്ള ഹാഫ്സ് ലഭിക്കുന്നില്ല എങ്കിൽ നമ്മൾ അതിന് എന്ത് പറയുന്നു? അസിമെട്രിക്കൽ സിമെട്രി എന്ന് പറയുന്നു. അസിമെട്രിക്കൽ ആയിട്ടുള്ള അനിമൽസ് ആണ്. അപ്പോൾ ഇവിടെ നോക്കൂ, ഇങ്ങനെ കട്ട് ചെയ്താലും ഈ പ്ലെയിനിലൂടെ കട്ട് ചെയ്താലും ഇനി ഈ പ്ലെയിനിലൂടെ കട്ട് ചെയ്താലും ഒന്നും എന്ത് സംഭവിക്കുന്നില്ല? ഈക്വൽ ആയിട്ടുള്ള ഹാഫ് ലഭിക്കുന്നില്ല. ഇത് സ്പോഞ്ചസ് ആണ് അല്ലെ? അപ്പൊ സ്പോഞ്ചസ് അസിമെട്രിക്കൽ ആയിട്ടുള്ള അനിമൽസിന് എക്സാമ്പിൾ ആണ്. ഏത് പ്ലെയിനിലൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാലും ഈക്വൽ ആയിട്ടുള്ള പാർട്സ് അല്ലെങ്കിൽ ഈക്വൽ ആയിട്ട് ബോഡിയെ ഡിവൈഡ് ചെയ്യാനായിട്ട് സാധിക്കാത്ത അനിമൽസ് ആണ് അസിമെട്രിക്കൽ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത്. ഇനി ഏത് പ്ലെയിനിലൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാലും 2 ഈക്വൽ ഹാഫ്സ് കിട്ടുന്നുണ്ട് എങ്കിൽ നമ്മൾ അതിനെ റേഡിയൽ സിമെട്രി എന്ന് പറയുന്നു. ഇവിടെ കണ്ടോ, സിലിണ്ടറേറ്റ്സ് ഒക്കെ അതിന് എക്സാമ്പിൾ ആണ്. ഏതിലൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാലും ഏത് പ്ലെയിനിലൂടെ കട്ട് ചെയ്താലും എന്ത് കിട്ടുന്നുണ്ട്? 2 ഈക്വൽ ആയിട്ടുള്ള ഹാഫ്സ് കിട്ടുന്നുണ്ട്. അതിനെ നമ്മൾ എന്താണ് പറയുന്നത്? റേഡിയൽ സിമെട്രി എന്നാണ് പറയുന്നത്. ഇനി എന്താണ് ബൈലാറ്ററൽ സിമെട്രി എന്ന് നോക്കാം. ബൈലാറ്ററൽ സിമെട്രി എന്ന് പറയുമ്പോൾ ഈ അനിമൽസിനെ നമ്മൾ ഏതെങ്കിലും ഒരു പ്ലെയിനിലൂടെ കട്ട് ചെയ്യുന്ന സമയത്ത് 2 ഈക്വൽ ഹാഫ്സ് ആയിട്ട് മാറ്റാനായിട്ട് പറ്റുന്നു. 2 ഐഡന്റിക്കൽ ഹാഫ്സ് നമുക്ക് ലഭിക്കുന്നു. ഏതെങ്കിലും ഒരു പ്ലെയിനിലൂടെ മാത്രം കട്ട് ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ, ഈ ക്രാബിനെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താണ്? 2 ഐഡന്റിക്കൽ ആയിട്ടുള്ള ഹാഫ്സ് കിട്ടുന്നുണ്ട് അല്ലെ? ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 2 ഈക്വൽ ആയിട്ടുള്ള ഐഡന്റിക്കൽ ആയിട്ടുള്ള ഹാഫ്സ് കിട്ടുമോ? ഇല്ല അല്ലെ? അപ്പോ ഇങ്ങനെ കട്ട് ചെയ്തത് കൊണ്ട്, ഈ പ്ലെയിനിലൂടെ കട്ട് ചെയ്തത് കൊണ്ടാണ് കൃത്യമായിട്ട് നമുക്ക് 2 ഈക്വൽ ആയിട്ടുള്ള ഹാഫ്സ് കിട്ടിയത്. അങ്ങനെ ഏതെങ്കിലും ഒരു പ്ലെയിനിലൂടെ കട്ട് ചെയ്യുമ്പോൾ ഈക്വൽ ആയിട്ടുള്ള 2 പാർട്സ് കിട്ടുന്നുണ്ട് എങ്കിൽ നമ്മൾ അങ്ങനെയുള്ള സിമെട്രി എന്ത് പറയുന്നു? ബൈലാറ്ററൽ സിമെട്രി എന്ന് പറയുന്നു. അനലിഡ്സും ആർത്രോപോഡ്സും ഒക്കെ ബൈലാറ്ററൽ സിമെട്രി കാണിക്കുന്ന അനിമൽസ് ആണ്. ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബയോ അബോർഡ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.